Hi dears, MKP ini putih class lo tetap berum suka So inna nambal math sila nala mata chapter no kan aite pono de indeterminate forms. So valare easy lo chapter no de. Kita already first chapter perca limits in de, uru application aite no iure chapter beru no de. So pada tahun ini anda dengan orang orang terenda dalilnya dengan kalian kalian ini kari mana, amal calculations game board denominator orikulum zero variatedenna pada tahun ini parni tulangan, alam. So denominator zero vandal endana problem namal parni tulangan, so denominator zero vandal usually adine value ini namal infinity aja nade karulade. Adanya boleh denominator infinity aja vandal adine answer adine value namal zero aja mudikarande. So for example parayan gel 5 divided by 0 nandengil, adinda answer infinity ana. Karena denominator nandana 0 ana, apa answer infinity ana. Adesami ipol 7 divided by infinity num jarikya. Adinda value 0 aja nama edukarulla. Karena infinity denominator itu mandu ginjal, adinda value 0 aja duku. So ingene denominator 0 yo, alenggil infinity yo vannal, namkene respected answers sende, pasi itrayin kali namla angane parayande taada 0 varerathu ennu parannu padichu. Ini suppose taada 0 vannal namku kuzhappamonnumilla, taada infinity vannal namku kuzhappamonnumilla, pakshe ore samayam numeratorum denominatorum idupole aarengilum vannu kazhinjal, adine parayunna perana indeterminate forms. So adayathu 0 divided by 0. Angane vannalana namku prashnam. So, nammalde problemil ingane oru sambhavam ulladengil, adine engane solve cheyyam ennanu ee oru chapterilude nammal padikkanayittu povunnathu. So, 0 by 0 ennu parayunna oru indeterminate form aanu. Adhe pole infinity by infinity. 0 into infinity, adu point alla into nu ittathaanu. Allengil 0 minus infinity, infinity minus infinity, infinity minus 0, infinity divided by 0, ingane ullavar ellarum thanne endanu indeterminate forms aanu. Adai pole, for example, 1 power infinity, 0 power 0, infinity power infinity. So, ingin ulah beri allah ini nih indeterminate form saitan area perlu. So, nama da problem til, nama limiting andu dikum bol x ini particular value kodukum bol. Itu pole area inggil mana kudutun nade inggil. Anggane ulah beri enggane solji ya men nama nama padikan aja bol nade. So, idini mete nama kausya macalat macalat nama lla L'Hopital's rule ana. So, L'Hopital's rule nengke rende riti tanda nama nama primary version nama secondary version. And the definitions of the other than a particular primary version of the angle. Suppose f of x divided by g of x and the other end functions on the Vijayakya. So limit x tends to x0, f of x divided by g of x on the country. Limit x tends to x0, f of x divided by g of x. In the other country, we can do the Vijayakya. And f of x0 and g of x0 random 0 ആണെന്നും വിചാരിക്കുക x നെ x0 എന്ന ഈ ഒരു വാല്യൂ കൊടുക്കുമ്പോൾ കിട്ടുന്ന f of x0 യും അതേപോലെ g of x0 യും ഇത് രണ്ടിന്റെയും ആൻസർ 0 ആണെന്നും വിചാരിക്കുക അപ്പോൾ ഇതിന്റെ ഫൈനൽ ആയിട്ടുള്ള ആൻസർ എന്തായിരിക്കും 0 by 0 എന്ന് വരും നമ്മുടെ ഒരു ഇൻഡിറ്റർമിനേറ്റ് ഫോർമുല ആയിട്ട് വരും സോ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നാണ് എൽഹോപിത്താൾ പറയുന്നത് എന്താണ് റൂളിന്റെ ഉദ്ദേശം So, ini random 0 ആണെങ്കിൽ നമ്മൾ അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുന്നു ആ ഡെറിവേറ്റീവിൽ ഫോർ എക്സാമ്പിൾ g dash of x0 not equal to 0 ആണെന്ന് വിചാരിക്കുക നമ്മൾ ഡെറിവേറ്റീവ് എടുത്താൽ എന്തായാലും മാറും f dash of x0 യും g dash of x0 ആയിട്ട് മാറും അല്ലേ സോ അതിലെ ഡിനോമിനേറ്റർ ആരാ വരിക g dash of x0 അതേം 0 ആവാൻ പാടില്ല അപ്പോൾ അതായത് f of x f g of x അതിൽ x ന് പകരം x0 എന്ന് സബ്സ്റ്റിറ്റ് ചെയ്യുമ്പോൾ അതിന് 0 കിട്ടുന്നു പക്ഷേ ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ ഡിനോമിനേറ്ററിലെ ഡെറിവേറ്റീവ് ആരാണ് g dash of x0 അല്ലേ അത് 0 ആവാൻ പാടില്ല ന്യൂമറേറ്റർ 0 അല്ലേ നമുക്ക് അതൊരു ഇഷ്യൂ അല്ല പക്ഷേ ഡിനോമിനേറ്റർ 0 ആവാൻ പാടില്ല അപ്പോൾ ശ്രദ്ധിക്കുക ആദ്യത്തെ കണ്ടീഷൻ എന്താണ് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും 0 ആവണം അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് എൽഹോപിത്താൾ റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ 0 by 0 എന്നുള്ള ആ ഒരു ഫോർമുലയിലോട്ട് വന്നാൽ മാത്രമേ ഈ റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ f dash of x0 divided by g dash of x0 ആയിരിക്കും ഇതിന്റെ ആൻസർ എന്തായിരിക്കും f dash of x0 divided by g dash of x0 അപ്പോൾ ആയിരിക്കും ഡിനോമിനേറ്ററിൽ g dash of x0 എന്തല്ല 0 അല്ല നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇതാണ് എൽഹോപിത്താൾസ് റൂൾ പറയുന്നത് സോ 0 by 0 എന്നുള്ള ഒരു ഇൻഡിറ്റർമിനേറ്റ് ഫോം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം അപ്പം തന്നെ രണ്ട് വലിയ ഡെറിവേറ്റീവ് എടുക്കുക ആ ഡെറിവേറ്റീവ് ആയിരിക്കും ആൻസർ
ഇനി ഈ ചാപ്റ്റർ മൊത്തം കുറച്ച് ലെങ്ത് വരെ തന്നിട്ടുണ്ട് ഞാൻ എല്ലാത്തിനും കൂടി ഒറ്റ രീതിയിൽ തന്നെ അങ്ങനെ പറഞ്ഞുതരാം ശ്രദ്ധിച്ച് നോക്കിക്കോളൂ നമ്മുടെ ഏത് ഇൻഡിറ്റർമിനേറ്റ് ഫോം കിട്ടിയാലും ശരി അതായത് ഈ പവർ വരുന്നത് ഒഴിക ഇപ്പൊ ഇൻഫിനിറ്റി പവർ ഇൻഫിനിറ്റി സീറോ പവർ സീറോ അത് ഒഴിക ഇപ്പൊ സീറോ ബൈ സീറോ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഇൻഫിനിറ്റി ബൈ സീറോ സീറോ മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി ഇൻഡു ഇൻഫിനിറ്റി സീറോ ഇൻഡു ഇൻഫിനിറ്റി അങ്ങനെയുള്ള ഫോംസ് വന്നാൽ ഒരു റൂള് ഒറ്റ റൂള് ഓക്കെ അപ്പൊ ഈ പവറിനെ നമ്മൾ ഒഴിവാക്കുന്നു ഈ പവറിനെ തൽക്കാലം ഒഴിവാക്കി നിർത്തിയിട്ട് പവർ വരുമ്പോ വേറൊരു മെത്തേഡാണ് അതല്ലാതെ വേറെ ഏത് ഫോമാറ്റിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യുക അവരെ സോൾവ് ചെയ്യാനായിട്ട് ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചാൽ മതി ഒരു തവണ ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ആൻസർ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക അപ്പോഴും ആൻസർ കിട്ടിയില്ലെങ്കിൽ വീണ്ടും കണ്ടുപിടിക്കുക അങ്ങനെ കറക്റ്റ് ഒരു ആൻസർ കിട്ടുന്നത് വരെയും ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചോണ്ടേ ഇരിക്കുക ഇനി ഇതിൽ തന്നെ മറ്റൊരു ട്രിക്കും കൂടി പറയാം അതോടുകൂടി ചാപ്റ്റർ ഏകദേശം കഴിഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് ഇതുപോലെയുള്ള ഫോമാറ്റ് വരുമ്പോൾ സീറോ ബൈ സീറോ അല്ലെങ്കിൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി അങ്ങനെയുള്ള ഫോംസ് വരുമ്പോഴാണ് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുക അക്കോർഡിംഗ് ടു ദി എൽ ഹോപ്പിത്താൽസ് റൂൾ അപ്പോ നമ്മുടെ പ്രോബ്ലം സീറോ ഇൻറ്റു ഇൻഫിനിറ്റി സീറോ മൈനസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി ഇങ്ങനെ വല്ല ഫോർമാറ്റിലുമാണെങ്കിൽ അവരെ ആദ്യം ഈ ഫോർമാറ്റിലോട്ട് മാറ്റണം ഏത് ഫോർമാറ്റ് സീറോ ബൈ സീറോയോ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റിയോ അങ്ങനെയുള്ള ഫോർമാറ്റിലോട്ട് മാറ്റണം അതിനുശേഷം എന്ത് അപ്ലൈ ചെയ്യുക എൽ ഹോപ്പിത്താളിന്റെ റൂൾ അപ്ലൈ ചെയ്യുക കേട്ടല്ലോ അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന കോൺസെപ്റ്റ് അപ്പൊ പ്രോബ്ലംസ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം സോ എൽ ഹോപ്പിത്താളിന്റെ ഫൈനൽ വേർഷനും കൂടി നമുക്ക് പഠിക്കാനായിട്ടുണ്ട് ഫൈനൽ വേർഷനും ഇതേ തന്നെയാണ് പറയുന്നത് പക്ഷെ എന്താ ഒരു വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ലിമിറ്റ് അങ്ങനെ കയറി വരും ഇപ്പൊ പ്രൈമറി വേർഷനിൽ ഇവിടെ ജസ്റ്റ് എഫ് ഡാഷ് ഓഫ് എക്സ് സീറോ ബൈ ജി ഡാഷ് ഓഫ് എക്സ് സീറോ എന്നാണ് ഫൈനൽ വേർഷനിൽ എന്താണ് ഈ ഫ്രണ്ടിൽ ഒരു ലിമിറ്റും കൂടി അങ്ങനെ കയറി വരും വൺസ് അഗൈൻ ഈ സെയിം ലിമിറ്റ് ഇവിടെയും കയറി വരും ലിമിറ്റ് എക്സ് ടെൻസ് ടു എക്സ് സീറോ എഫ് ഡാഷ് ഓഫ് എക്സ് സീറോ ബൈ ജി ഡാഷ് ഓഫ് എക്സ് സീറോ എന്ന് വരും സോ വ്യത്യാസം ഒന്നുമില്ല നമുക്ക് വീണ്ടും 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 ഡെറിവേറ്റീവ് എടുത്തുകൊണ്ടേയിരിക്കാം അണ്ടിൽ വി ഗോട്ട് എ ആൻസർ ഒരു കറക്റ്റായിട്ട് ഒരു ആൻസർ കിട്ടുന്നവരെയും നമുക്ക് എന്ത് ചെയ്യാം ഡെറിവേറ്റീവ്സ് എടുത്തുകൊണ്ടേയിരിക്കാം അതാണ് അതിന്റെ ഒരു ഉദ്ദേശം പറയുന്നത് സോ നമുക്ക് ഇതിന്റെ പ്രോബ്ലം ഒന്ന് ചെയ്തു നോക്കാം ഓക്കെ പ്രോബ്ലം ഒന്ന് ചെയ്തു നോക്കാം ചിലത് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാം ചിലത് നമുക്ക് എൽഹോപ്പിത്താളിന്റെ റൂൾ ഉപയോഗിച്ച് ചെയ്യാം സോ സപ്ലിമെന്ററി പ്രോബ്ലം പേജ് നമ്പർ 238 നമ്മുടെ പേജ് നമ്പർ 238 തന്നിട്ടുള്ള സപ്ലിമെന്ററി പ്രോബ്ലം ഒന്നാമത്തെ തന്നെ നോക്കിക്കോളൂ യൂസ് ദി പ്രിലിമിനറി വേർഷൻ ഓഫ് എൽഹോപ്പിത്താൽസ് റൂൾ ടു ഇവാലുവേറ്റ് ഫോളോവിംഗ് ലിമിറ്റ്സ് എന്നാണ് ലിമിറ്റ് എക്സ് ടെൻസ് ടു 3 എക്സ് പവർ 4 മൈനസ് 81 ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് 3 ഇതാണ് തന്നിട്ടുള്ളത് ഓക്കെ സോ ലിമിറ്റ് എക്സ് ടെൻസ് ടു 3 എക്സ് പവർ 4 മൈനസ് 81 ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് 3 ഇതാണ് തന്നിട്ടുള്ളത് സോ ഇവിടെ നമ്മൾ എക്സിന് 3 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു എന്ന് വിചാരിക്കുക 3 പവർ 4 81 ആണ് 81 മൈനസ് 81 0 എന്ന് വരും ഡിവൈഡഡ് ബൈ 3 മൈനസ് 3 0 എന്ന് വരും സോ 0 ബൈ 0 എന്നുള്ള ഫോർമാറ്റിലാണ് ഇത് വരിക അല്ലേ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു പ്രൈമറി വേർഷൻ അപ്ലൈ ചെയ്യുന്നു പ്രൈമറി വേർഷൻ അപ്ലൈ ചെയ്താൽ ജസ്റ്റ് അതിന്റെ ഡെറിവേറ്റീവ് മാത്രം എടുത്താൽ മതി ഈ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം എന്നറിയോ നമ്മുടെ സാധാരണ കോഷ്യൻ റൂൾ പഠിച്ചിട്ടുണ്ട് ഡെറിവേറ്റീവ്സിന് അല്ലെ കോഷ്യൻ റൂൾ എന്താ പഠിച്ചത് ഡിനോമിനേറ്റർ ഇൻറ്റു ന്യൂമറേറ്ററിന്റെ ഡെറിവേറ്റീവ് മൈനസ് ന്യൂമറേറ്റർ ഇൻറ്റു ഡിനോമിനേറ്ററിന്റെ ഡെറിവേറ്റീവ് ദ ഹോൾ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്റർ സ്ക്വയർ അല്ലെ അങ്ങനെ ഞാൻ പറഞ്ഞത് പക്ഷെ ഇവിടെ അങ്ങനെ നമ്മൾ നോക്കണ്ട ഇവരിനെ ഒറ്റയാളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യുക ഇവരിനെ വേറൊരാളായിട്ട് കൺസിഡർ ചെയ്യുക എന്നിട്ട് അതിന്റെ ഡെറിവേറ്റീവ് എടുക്കുക അല്ലാണ്ട് ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പഠിച്ച കോഷ്യൻ റൂൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല പക്ഷേ ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ വന്നാൽ ആ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ വന്നാൽ അവിടെ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം പക്ഷെ ഇവ രണ്ടിനും കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല കോഷ്യൻ റൂൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല ജസ്റ്റ് ഡെറിവേറ്റീവ് എടുക്കുക എക്സ് പവർ ഫോറിന്റെ ഡെറിവേറ്റീവ് എന്താണ് 4x³ മൈനസ് 81 ഡെറിവേറ്റീവ് 0 ആണ് അതുകൊണ്ട് ഞാൻ അത് എഴുതുന്നില്ല ഡിവൈഡഡ് ബൈ എക്സ് ഡെറിവേറ്റീവ് എത്രയാണ് 1 മൈനസ് 3 ഡെറിവേറ്റീവ് 0 ആണ് അതും എഴുതുന്നില്ല സോ 4x³ ആണ് ആൻസർ ഇതിൽ എക്സിന് 3 എന്ന് കൊടുത്താൽ മതി 4 × 3³ 3³ എന്ന് വെച്ചാൽ 27 4 × 27 ഈക്വൽ ടു 108 എന്ന് വരും സോ അതാണ് ആൻസർ ഇടുക കഴിഞ്ഞു അത്രേ ഉള്ളൂ ജസ്റ്റ് എന്ത് ചെയ്യുക ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക ഇവിടെ ഒറ്റ സ്റ്റെപ്പ് ഡെറിവേറ്റീവ് ചെയ്തപ്പോൾ നമുക്ക് ആൻസർ കിട്ടി അങ്ങനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക വീണ്ടും ഡെറിവേറ്റീവ് എടുത്ത് പോകുക തന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല സോ 2, 3, 4 നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ ഇനിയിപ്പോ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു 14th ചെയ്യാം യൂസ് ദി ഫൈനൽ വേർഷൻ എന്നാണ് ഫൈനൽ വേർഷൻ ആണ് ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഒരു ഈസി പോലെ ഉണ്ട് 14 ചെയ്യാം ലിമിറ്റ് എക്സ്റ്റൻസ് 0 എന്താ തന്നിട്ടുള്ളത് ലോഗ് 1 − x² ഡിവൈഡ് ബൈ ലോഗ് കോസ് എക്സ് അതാണ് തന്നിട്ടുള്ളത് അപ്പൊ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം 14th പ്രോബ്ലം നമുക്കൊന്ന് ചെയ്ത് നോക്കാം എന്താ തന്നത് ലിമിറ്റ് എക്സ്റ്റൻസ് ടു 0 ലോഗ്
1 minus x square divided by log cos x. Log cos x. Idana choichittullade. Appo ivide nammal x ne 0 koduthal, x ne 0 koduthal 1 minus 0 1 aavum. Log 1 ne value 0 aanu. Appo log 1 ne value 0. Ini taale cos 0 1 aanu. Cos 0 1 aanu. Appo log 1 veendum endavum 0. 0 by 0 nalla format ittenne ettum. Appo namukku el hopital rule ivda apply cheyendathayittu veru. Final version apply cheyyam. So final wise apply cheyyumbodhu endu veru namukku nokkam. Limit x tends to 0. രണ്ടിനെ ഡെറിവേറ്റീവ് കൊടുക്കാം അപ്പോൾ ആദ്യം log 1 minus x കൊണ്ട് ഡെറിവേറ്റീവ് എന്താണ് log x ന്റെ ഡെറിവേറ്റീവ് 1 by x ആണ് അല്ലേ അപ്പോൾ ഇവിടെ x എന്നുള്ളതിന് പകരം 1 minus x square ആണ് അപ്പോൾ അതിന്റെ ആൻസർ വരിക 1 divided by 1 minus x square അപ്പോൾ log 1 minus x ന്റെ ഡെറിവേറ്റീവ് ഇങ്ങനെ വരും തന്നിട്ടില്ല ഈ 1 minus x square ന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം കാരണം വെറും x എന്നല്ല 1 minus x square ആണ് അപ്പോൾ ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുമ്പോൾ ഇൻടു 1 ന്റെ ഡെറിവേറ്റീവ് 0 അപ്പോൾ അത് വേണ്ട മൈനസ് x ന്റെ ഡെറിവേറ്റീവ് മൈനസ് 2x എന്ന് വരും അപ്പോൾ ശ്രദ്ധിച്ചോളൂ log 1 minus x square ആണ് ഇത് ദെൻ 1 minus x square ആണ് ഇത് അങ്ങനെ നമ്മൾ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം ദ ഹോൾ ഡിവൈഡഡ് ബൈ log cos x വൺ സെക്കൻഡ് log cos x എന്ന് പറയുമ്പോൾ അത് 1 by cos x വരും കാരണം log x ന്റെ 1 by x അപ്പോൾ log cos x ന്റെ 1 by cos x ഇൻടു cos x ന്റെ ഡെറിവേറ്റീവ് കൂടി എടുക്കണം അത് എന്ത് വരും മൈനസ് sin x വരും അപ്പോൾ ഈ ഡിനോമിനേറ്റർ ഉള്ള മൈനസും ന്യൂമറേറ്റർ ഉള്ള മൈനസും നമുക്ക് ക്യാൻസൽ ചെയ്യാം രണ്ട് അവിടെ മൈനസ് ഉണ്ട് അപ്പോൾ ക്യാൻസൽ ചെയ്യാം അപ്പോൾ ബാക്കി എന്ത് വന്നു എന്ന് നോക്കിക്കാം നോക്കിയാലോ 2x ഡിവൈഡ് പിന്നെ ഇതാണ് അല്ലേ ലിമിറ്റ് x tends to 0 2x ഡിവൈഡ് ബൈ 1 മൈനസ് x സ്ക്വയർ അങ്ങനെ വന്നു ദ ഹോൾ ഡിവൈഡ് ബൈ ഇവിടെ വന്നു sin x ബൈ cos x എന്ന് വന്നു അല്ലേ sin x by cos x എന്ന് വെച്ചാൽ ആരാണ് അത് tan x ആയിരിക്കും sin x by cos x എന്ന് വെച്ചാൽ ആരാണ് കാരണം നോക്കിക്കേ 1 ഇൻ sin x by cos x എന്നല്ല tan x ആണ് അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആൻസർ കിട്ടുമോ ഇല്ല ഇവിടെ x ന് 0 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും 0 by 0 തന്നെയാണ് വരിക കാരണം tan 0 0 ആണ് ഇവിടെ 0 by 0 0 by 1 അതും 0 ആണ് സോ 0 by 0 എന്ന് വരും അപ്പോൾ വീണ്ടും ഡെറിവേറ്റീവ് എടുക്കുക അതാണ് കാര്യം കേട്ടല്ലോ വീണ്ടും ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ എന്ത് വരും ലിമിറ്റ് x tends to 0 2x ന്റെ ഡെറിവേറ്റീവ് ഓക്കെ ഇപ്പൊ നമ്മൾ ഇതിനെ മൊത്തത്തിൽ എന്ത് കൺസിഡർ ചെയ്യണം ഒറ്റ ആളായിട്ട് കൺസിഡർ ചെയ്യണം അപ്പൊ അവിടെ നമ്മൾ കോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്ത് എന്നാവണം ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം ഒറ്റ ആളായിട്ട് മൊത്തത്തിൽ എന്ത് കൺസിഡർ ചെയ്യുകയാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യണം കോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്ത് എന്നാവണം സോ ഇവിടെ നമ്മൾ ഒരു കോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആൻസർ കിട്ടുക എന്ന് നോക്കിയാൽ 1 മൈനസ് എക്സ് സ്ക്വയർ ഇൻറ്റു 2 മൈനസ് 2x into minus 2x the whole divided by 1 minus x square the whole divided by അപ്പോൾ ഇവരുടെ ആൻസർ ആണ് എഴുതിയിട്ടുള്ളത് അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ ഇവിടെ ചെയ്ത കാര്യം എന്താണ് ഇവർ രണ്ടുപേരും അതായത് ഈ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററിനെയാണ് ഞാൻ കോഷ്യന്റ് റൂൾ വേണ്ടാന്ന് പറഞ്ഞത് ഇത് ന്യൂമറേറ്ററിൽ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട് ഞാൻ തുടങ്ങുമ്പോൾ പറഞ്ഞല്ലോ ഇവിടെ ഇൻടു വന്നാൽ അവിടെ പ്രോഡക്റ്റ് റൂൾ എടുക്കണം അങ്ങനെ ന്യൂമറേറ്ററിൽ തന്നെ ഒരു ഡിവിഷൻ വന്നപ്പോൾ അവിടെ നമ്മൾ കോഷ്യന്റ് റൂൾ ഉപയോഗിച്ചു കേട്ടല്ലോ ഡിവൈഡ് ബൈ ടാൻ എക്സ് ഡെറിവേറ്റീവ് എന്നാണ് അത് സെക് സ്ക്വയർ എക്സ് ആണ് അപ്പൊ ഇനി നമുക്ക് എക്സിന് സീറോ കൊടുക്കാം കാരണം എന്താണ് ഇനി സീറോ ബൈ സീറോ എന്നുള്ള ഫോർമാറ്റ് ഇല്ല കാരണം സെക് സ്ക്വയർ സീറോ എന്ന് പറയുന്നത് എത്രയാണ് അത് വൺ ആണ് നമുക്കറിയാം അല്ലെ അപ്പൊ ഇതിന് ആൻസർ വൺ ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അപ്പൊ ഇനി എക്സിന് സീറോ എന്ന് പറഞ്ഞ ആൻസർ എന്ത് വരും വൺ മൈനസ് സീറോ അത് എത്രയാണ് വൺ അല്ലെ എക്സിന് സീറോ എന്ന് കൊടുത്താലേ സോ വൺ ഇന്റു ടു ടു മൈനസ് സീറോ ഇന്റു സീറോ സീറോ ആ ടൈം മൊത്തത്തിൽ പോയി ഡിവൈഡഡ് ബൈ വൺ മൈനസ് സീറോ സ്ക്വയർ എന്ന് വെച്ചാൽ എത്രയാണ് വൺ തന്നെയാണ് അപ്പൊ ഇതിന് ആൻസർ വൺ വരും സോ അതുകൊണ്ട് ടു ഡിവൈഡഡ് ബൈ വൺ ദ ഹോൾ ഡിവൈഡഡ് ബൈ വൺ സോ ആൻസർ എന്തിനായിരിക്കും ടു തന്നെയായിരിക്കും ടു ബൈ വൺ ഈക്വൽ ടു ടു തന്നെയായിരിക്കും നിങ്ങൾ എക്സിന് സീറോ എന്ന് കൊടുത്താൽ മതി നിങ്ങൾക്ക് അതിന് ആൻസർ കിട്ടും ഓക്കെ സോ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ഒരു തവണ ഡിഫറൻഷിയേഷൻ ചെയ്ത് ആൻസർ കിട്ടിയില്ലേ വീണ്ടും ഡെറിവേറ്റീവ് എടുക്കുക കിട്ടിയില്ലെങ്കിൽ വീണ്ടും എടുക്കുക കിട്ടിയില്ലെങ്കിൽ വീണ്ടും എടുക്കുക അതിന് ആൻസർ കിട്ടുന്നത് വരെ എന്ത് ചെയ്യണം ഡെറിവേറ്റീവ് എടുത്തുകൊണ്ടേയിരിക്കണം ഇനി നമുക്ക് ഇൻഡിറ്റർമിനന്റ് ഫോംസ് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഉള്ള രീതിയിൽ വന്ന് എന്ത് ചെയ്യാമെന്ന് നോക്കാം ഇപ്പം ഇന്നലെ സീറോ ബൈ സീറോ നോക്കി അതേപോലെ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി വന്നാലും അതേ റൂൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക അതേസമയം നെഗറ്റീവ് സബ്സ്ട്രാക്ഷനോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് മൾട്ടിപ്ലിക്കേഷനോ വന്നാലോ അപ്പൊ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞാല് സീറോ ഇൻറ്റു ഇൻഫിനിറ്റി അല്ലെങ്കിൽ ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി അങ്ങനെ വല്ല ഫോംസും വന്നാൽ സീറോ ഇൻറ്റു സീറോ അങ്ങനത്തെ വല്ല ഫോംസും വന്നാൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക സീറോ ബൈ സീറോ അല്ലെങ്കിൽ ഇൻഫിനിറ്റി ബൈ ഇൻഫിനിറ്റി ഈ ഒരു ഫോർമാറ്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ എൽ ഹോപ്പിത്താൾസിന്റെ റൂൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ സോ സപ്ലിമെന്ററിയിൽ 39-ാമത്തെ പ്രോബ്ലം നമുക്ക് ചെയ്തു നോക്കാം ലിമിറ്റ്
x tends to 4, sorry 4 alla 0, x tends to 0, x power 4 into ln of x. ഇതാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കേ, അപ്പോൾ x നമ്മൾ 0 നോക്കാൻ വരും, 0 power 4 0 വരും, into ln of 0 അത് എത്രയാണ്? ln of 0 എന്ന് പറഞ്ഞാൽ അത് 0 തന്നെയാണ്, സോറി ഇൻഫിനിറ്റി ആണ്. സോ അതിന്റെ വാല്യൂ എന്ത് വരും? 0 into infinity എന്നൊരു ഫോർമാറ്റിലായിരിക്കും വരിക. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ 0/0 അല്ലെങ്കിൽ ഇൻഫിനിറ്റി/ഇൻഫിനിറ്റി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫോർമാറ്റിലോട്ട് മാറ്റണം. അതിന് മാറ്റാൻ എന്ത് ചെയ്താൽ മതി? സിമ്പിൾ, ഈ എക്സ് പവർ ഫോർ നേരെ താഴോട്ടേക്ക് എടുത്താൽ മതി. താഴോട്ടേക്ക് എടുക്കാം, എങ്ങനെ? ലിമിറ്റ് എക്സ് ടെൻസ് ടു 0 എൽ എൻ ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ 1/x^4 എന്ന് ഇടാം. ആ എക്സ് പവർ ഫോർ നേരെ താഴോട്ട് പോകണം, 1/x^4 എന്നാവും. ഇനി എക്സിന് 0 എന്ന് കൊടുത്താൽ മുകളിൽ അത് ഇൻഫിനിറ്റി ആവും, താഴെ 1/0 ഇതും ഇൻഫിനിറ്റി ആവും. ഇൻഫിനിറ്റി/ഇൻഫിനിറ്റി എന്നുള്ള ഫോർമാറ്റിലേക്ക് വന്നല്ലോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ എൽഹോപ്പിതാഴ്സിന്റെ റൂൾ അപ്ലൈ ചെയ്യാം, ഡെറിവേറ്റീവ് എടുക്കാം. സോ വൺ ln of x ഡെറിവേറ്റീവ് അത് 1/x ആണ്, ഡിവൈഡഡ് ബൈ 1/x^4. അതിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? നമ്മൾ ചെയ്ത് നോക്കിക്കോളൂ, -4x^-3 എന്നായിരിക്കും ഇതിന്റെ ആൻസർ വരിക. ഓക്കെ, സോ 1/x ഡിവൈഡഡ് ബൈ -4x^-3 എന്ന് വരും. ഇതിനെ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? 1/x(x^3) ഡിവൈഡഡ് ബൈ -4 എന്ന് എഴുതാം. ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ, a/b ഡിവൈഡഡ് ബൈ c/d. അതിനെ എങ്ങനെ എഴുതാം? a/b ഇൻറ്റു d/c എന്ന് എഴുതാം അല്ലെ. അപ്പൊ ആ ഫോർമാറ്റിക്ക് ഇതിനൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ x^-3 എന്ന് വെച്ചാലുള്ള അർത്ഥം എന്താണ്? ഡിവൈഡഡ് ബൈ x³ എന്നാണ് അർത്ഥം. ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഒരു എക്സും ഒരു ഇതും x². ആൻസർ എന്ത് വരും? -x²/4 എന്ന് വരും. ലിമിറ്റ് അപ്ലൈ ചെയ്യാം. ലിമിറ്റ് എന്താ തന്നിരിക്കുന്നത്? എക്സിന് 0 എന്ന് കൊടുക്കണം. അപ്പൊ 0 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആൻസർ എന്ത് വരും? 0 എന്ന് വരും. ആൻസർ 0 വരെ നമുക്ക് കുഴപ്പമില്ല. 0/0, ഇൻഫിനിറ്റി/ഇൻഫിനിറ്റി, 0/ഇൻഫിനിറ്റി അങ്ങനെയാണ് വരാൻ പാടാത്തത്. കേട്ടല്ലോ. സോ ഇത് തന്നിട്ടുള്ളത് ഇൻഫിനിറ്റി/ഇൻഫിനിറ്റി അല്ല, 0/ഇൻഫിനിറ്റി എന്നുള്ള ഫോർമാറ്റ് തന്നു. നമ്മൾ അതിനെ ആദ്യം തന്നെ എന്താക്കി മാറ്റി? എൽഹോപ്പിതാൽസ് റൂൾ അപ്ലൈ ചെയ്യണം എന്നൊരു കണ്ടീഷന് വേണ്ടി ഇൻഫിനിറ്റി/ഇൻഫിനിറ്റിയിലോട്ട് മാറ്റി. അപ്പൊ എന്ത് ചെയ്താൽ മതി? നേരെ താഴോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പൊ വെറുതെ താഴോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ താഴോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ അത് എന്തായിട്ട് മാറും? 1/x^4 ആയിട്ട് മാറും. സോ ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കേട്ടല്ലോ.